ഇതൊന്നും നമുക്ക് വന്നിട്ടുള്ളൊരു വർക്കായിരുന്നു. ഇതൊരു 32 GB പെൻ ഡ്രൈവ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ കയ്യിൽ നിന്ന് ഒരു ഫിസിക്കലായിട്ട് ഡാമേജ് വന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ അത് 2 പീസായിരുന്നു. അപ്പോൾ കസ്റ്റമർക്ക് എന്തായാലും അതിൻ്റെ ഡാറ്റ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡാറ്റ എന്തായാലും അവർക്ക് വേണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്ത് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ ഡാറ്റ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇങ്ങനെ എല്ലാ കണക്ഷനും പോയതുകൊണ്ട്. നമുക്ക് കസ്റ്റമർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് നമുക്കത് എടുത്തു കൊടുക്കാമെന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. വേറെ കുഴപ്പമൊന്നും പെൻ ഡ്രൈവിന് ഉണ്ടായിരുന്നില്ല. IC ഒന്നും ഡാമേജ് വന്നിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മളെല്ലാ കണക്ഷനും കറക്റ്റായിട്ട് കൊടുത്തു വിടാം. വേറെ നോക്കിയപ്പോൾ ഷോർട്ടോ കാര്യങ്ങളൊന്നും അതിലുണ്ടായിരുന്നില്ല. എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ കണക്ഷൻ കൊടുത്ത് നമ്മളത് കണക്ട് ചെയ്തു വിട്ടാം സിസ്റ്റത്തിൽ. നമുക്ക് കറക്റ്റായിട്ട് എല്ലാ ഡാറ്റയും നമുക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചു. കസ്റ്റമർക്ക് അത് അത്ര ഇമ്പോർട്ടൻ്റ് ഡാറ്റയായിരുന്നു കേട്ടോ.